ഹലോ എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ലൊരു ബോട്ടിൽ ആർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് നല്ലൊരു വേസ്റ്റ് തിങ്സ് വെച്ചിട്ടുള്ള ഒരു രണ്ട് ഐറ്റംസ് കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലുള്ള നല്ലൊരു ബോട്ടിൽ ക്രാഫ്റ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെന്ത് ചെയ്യണം, ചാനലിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാനും ഒരു ലൈക്കും കമൻറ്റ്സ് ഒക്കെ തരാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒരു കമൻറ്റിലൂടെ എഴുതുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഒരു സാധനമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ നല്ലൊരു ബോട്ടിൽ ക്രാഫ്റ്റാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഇപ്പം എന്നാ ഇത് എങ്ങനെ ബോട്ടിനെ ഇങ്ങനെയാക്കി എടുത്തു എന്ന്. അപ്പോൾ കുറച്ച് നമുക്ക് ആർട്ട് മൈൻഡും കൂടെ വേണം കുറച്ച്. എന്നാൽ പിന്നെ ഒട്ടും ഒരു പിന്നെ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ, ഇത് ഇതങ്ങനെ ചെയ്യേണ്ടത്, ഇതെങ്ങനെ ചെയ്യേണ്ടത്, ഇതെങ്ങനെ ഇങ്ങനെയാക്കി എടുത്തു എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തന്നെ ഒരുപാട് പിന്നെ കലാകാരന്മാർക്കും നല്ല കഴിവുള്ളവർക്കും മാത്രം നല്ല ഇത് ചെയ്യാൻ പറ്റുക, സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ എങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധയോടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു കാലി ബോട്ടിലാണ്. അപ്പോൾ കാലി ബോട്ടിൽ നമ്മൾ വലിച്ചെറിയാണ് ചെയ്യുന്നത് അല്ലേ. ഇതിലിപ്പം ഞാൻ പൈസ കൊടുത്തിട്ട് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടില്ല എന്ന് പറയില്ല, പെയിൻറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പെയിൻറ്റ് ഇതിൽ കാണുന്ന ആ പിന്നെ ഗോൾഡൻ കളറ് മെറ്റാലിക് പെയിൻറ്റും ബ്ലാക്ക് കളർ പെയിൻറ്റും മാത്രമാണ് കാശ് കൊടുത്തത്. ബാക്കിയെല്ലാം വേസ്റ്റ് തിങ്സാണ് നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ. ഒന്നാമത്തത് ഈ ബോട്ടിൽ, അത് പുറത്ത് ഞാൻ ഇവിടെ ഫ്ലാറ്റിലാണ്. അപ്പോൾ പുറത്ത് ഒരുപാട് ബോട്ടിൽസൊക്കെ ഇങ്ങനെ എല്ലാ ഫ്ലാറ്റിലുള്ളവരും വെച്ചിട്ടുണ്ടാവും. എൻ്റെ വീട്ടിൽ പിന്നെ ഞങ്ങൾ ഹസ്ബൻഡും വൈഫൊന്നും കുടിക്കാത്തവരാണ്, അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ബോട്ടിൽ ഉണ്ടാവുകയില്ല. എനിക്ക് മറ്റുള്ളവരുടെ ബോട്ടിൽ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതിനൊരു പന്നും ഇല്ല ഇവിടെ. ഇഷ്ടം പോലെ ഏത് ഡിസൈൻ എത്ര വിലയുടെ എല്ലാം കിട്ടും. കാരണം മൂന്ന് ഫ്ലാറ്റിൽ, എൻ്റെ ഇതിലുള്ള മൂന്ന് ഫ്ലാറ്റിലും പൈലറ്റുമാരാണ്. അപ്പോൾ അവർ വില വെടിപ്പുള്ള കള്ളൊക്കെ കുടിച്ച് അവിടെ പുറത്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ അതിൽ നിന്ന് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ അതിൽ നിന്ന് പെറുക്കി എടുക്കും. അപ്പോൾ ഞാൻ എടുത്തില്ലെങ്കിലും ഇവിടെ ക്ലീനിങ് ലേഡീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെടുത്ത് എനിക്ക് തരും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ബോട്ടിൽ ക്രാഫ്റ്റൊക്കെ. അപ്പോൾ അതിൽ നിന്നൊരു ബോട്ടിലെടുത്ത് ഞാൻ എന്ത് ചെയ്തു, കഴുകി വൃത്തിയാക്കി ആദ്യം പെയിൻറ്റൊക്കെ ചെയ്തു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഗമ്മ് വെച്ച് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാ ഭാഗവും ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് അപ്പോൾ എല്ലാ ഭാഗവും ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് കിട്ടുന്ന ത്രെഡുകളുണ്ട്, അതായത് ഈ ചാക്കുനൂല്, ആ ചാക്കുനൂലിനെ ചുറ്റിക്കൊടുത്തു. അതും പൈസ കൊടുക്കാത്ത സാധനമാണ് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ പൈസ കൊടുത്തതാണ്. എന്നാലും ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വലിച്ചെറിയുന്നതൊക്കെ ഞാൻ പിന്നെ, അതായത് അധികം നമ്മൾ ചുമ്മാ ഈ ഒന്ന് തൊട്ടു അതിങ്ങനെയാക്കി അങ്ങനെ വെക്കുമല്ലോ. ചെറുതെ വെറുതെ ടിഷ്യൂവിൽ വലിയ അഴുക്കൊന്നും ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെയുള്ള ബോട്ടിലേക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യും. നമ്മളൊന്ന് തൊട്ടു കൈ തുടച്ചു ടിഷ്യൂ പേപ്പർ വേഗം ഡസ്റ്റ്ബിനിൽ കൊണ്ടിടാതെ ആ ടിഷ്യൂ ഒക്കെ ഞാൻ യൂസ് ചെയ്യും. നമ്മുടെ എൻ്റെ കൈ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ കാണുന്ന സാധനം കക്കയുടെ തോടാണ്. കക്ക ഇറച്ചി ഈടായിട്ട് കക്ക ഇറച്ചി കക്ക വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ തോട് ഞാൻ കഴുകി വൃത്തിയാക്കി കുറച്ചെടുത്ത് വെച്ചായിരുന്നു എനിക്ക് എൻ്റെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് അത് മുഴുവനും കളയണ്ടായിരുന്നു, എത്ര ഭംഗിയില്ലാന്ന്. എനിക്ക് ഒരുപാട് ബോട്ടിലുണ്ട്, എല്ലാത്തിനും ചെയ്ത് വെച്ചാൽ വളരെ ഒരു യുണീക്കായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്കാണ് ഇത്. ഇത് എല്ലാവരും ചെയ്യാത്തൊരു വർക്കും കൂടിയാണ്. അപ്പോൾ ഭയങ്കര ഭംഗിയുണ്ട് ഇതിൽ. പല തരത്തിലുള്ള മെറ്റാലിക് പൗഡറൊക്കെ ഉപയോഗിച്ചാൽ, മെറ്റാലിക് പെയിൻറ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റിക്കായിട്ടുള്ള നല്ലൊരു ഭയങ്കര ഒരു നമുക്ക് വളരെ കാണുമ്പോൾ തന്നെ മൈൻഡ് തന്നെ ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് വരുന്ന ആ ഒരു നമ്മൾ ആ ഒരു ഏരിയ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗി, ഒരു പഴമയൊക്കെ തോന്നിക്കുന്ന അങ്ങനെയുള്ള ഒരു ഫീല്. നമ്മൾ ആർട്ട് ഗാലറിയിലൊക്കെ മ്യൂസിയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അതുപോലുള്ള തന്നെ. ഇത് നമ്മുടെ ഷോക്കേസിലോ അല്ലെങ്കിൽ ലിവിങ് ഹാളിലോ ഒരു ഏരിയയിൽ നമ്മൾ ഇങ്ങനെ ഒക്കെ ചെയ്ത് ആ ഏരിയ കംപ്ലീറ്റ് ഇതേ ഐറ്റംസ് ഇങ്ങനെ പല രീതിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മ്യൂസിയത്തിൽ പോയ പോലെ തോന്നും. അത് ഒന്നിലും നല്ല പ
പല്ല് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ തെർമോക്കോള്, അപ്പോൾ അതുപോലെ തെർമോക്കോള്, പിന്നെ നമ്മൾ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചെറിയൊരു കീറ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണ്ണിൻ്റെ ചട്ടിനെ നമ്മൾ കറിവെക്കാൻ വാങ്ങിച്ച മണ്ണിൻ്റെ ചട്ടിക്ക് ചെറിയ കീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് പിന്നെ ഇത് വെളിയിലെടുത്ത് കളയും. അപ്പോൾ അതിന് നല്ല പെയിൻറ്റൊക്കെ കൊടുത്ത് ഇതേപോലെ പിന്നെ ടിഷ്യൂ പേപ്പറൊക്കെ ഒട്ടിച്ച് ഗമ്മിട്ട് പെയിൻ്റ് അടിച്ച് അത് വേറെ തന്നെ ഒരു സംഭവമായിട്ട്, അങ്ങനെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് വലിച്ചെറിയുന്ന ഒരു ചട്ടിയായിരുന്നു. പുറത്തെടുത്ത് വലിച്ചെറിയാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച വേണ്ട, ഇതിനെ പെയിൻ്റ് അടിച്ച് നമുക്ക് നമ്മുടെ വീട് തന്നെ അലങ്കരിക്കാം. അപ്പോൾ അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇത് ഇത് പറയാം. അപ്പോൾ ഇതിൽ ഞാൻ ആ ചാക്കുനൂല് ചുറ്റി കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു ട്രീ വെച്ചിട്ടുണ്ട്. ഈ ട്രീയിലും കൊടുത്തിരിക്കുന്നത് വേസ്റ്റ് ത്രെഡാണ്. അപ്പോൾ അതേപോലെ ഈ ചാക്കുനൂല് ഒരുപാട് കട്ട് ചെയ്ത് മിഡിലൊരു കട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. കണ്ടില്ലേ ട്രീ, ഇങ്ങനെയാണ് കക്കയുടെ ട്രീയും. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ്, അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാം ഉണങ്ങാൻ വേണ്ടി സമയം വേണം, എല്ലാം ഒറ്റ ദിവസം കൊണ്ടൊന്നും നടക്കില്ല. ആദ്യം ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു, വെയിലത്ത് വെച്ചു ഉണങ്ങി. പിറ്റേ ദിവസമാണ് കളറ് കൊടുക്കുന്നത്. കളറും ഒരു ദിവസം ഉണങ്ങാൻ വേണ്ടി ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ വേറെ വർക്ക് ചെയ്യാം, ആ ടൈമിനൊക്കെ വേറെയും ചെയ്യാം. അങ്ങനെ ഇത് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം. പിന്നെ കക്കയുടെ തോട് ഒട്ടിച്ചു, അതിനും ഒരു ദിവസം ഞാൻ കൊടുത്തു. നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഉണങ്ങുന്നതിന് മുന്നേ എടുത്തു കഴിഞ്ഞാൽ അത് അടന്ന് താഴെ പോകും, കുറേ കലം നിൽക്കില്ല, അത് പോകും. ഇതിപ്പോൾ ഒട്ടും പോവില്ല, അത്രയും സ്ട്രോങ് ആയത്. അപ്പോൾ അത്ര ഇതും ഒട്ടിച്ചു, ഇതിനും ഉണങ്ങാൻ വേണ്ടി ഞാൻ സമയം കൊടുത്തു. ആ സമയത്ത് നമുക്ക് മറ്റ് വർക്കുകളിൽ ചെയ്യാം, ഓരോന്നും ചെയ്യാം. അപ്പോൾ ഓരോന്നോരോന്നും ഉണങ്ങാൻ വെക്കുമ്പോഴത്തേക്ക് അടുത്തതെടുത്ത് ചെയ്യുക. അങ്ങനെ ഒരു ദിവസം നമുക്ക് മൊത്തം പണിയുണ്ടാവും ചെയ്യാനിരിക്കുമ്പോൾ. അപ്പോൾ ഒന്നായിട്ട് ചെയ്യരുത്, എല്ലാം ചെയ്യാൻ ഒരുമിച്ച്, അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് അതോണങ്ങാൻ വെച്ച് അടുത്ത് ചെയ്ത് അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാം. ആ ഗ്യാപ്പിൽ വേറെ ജോലി ചെയ്യാം. അതൊക്കെ ചെയ്തതിന് ശേഷം ബ്ലാക്ക് കളറിൻ്റെ പെയിൻറ്റ് കൊടുത്തു. ഞാൻ വീട്ടിൽ പിന്നെ ചെയ്യുന്ന പെയിൻറ്റ് വീട്ടിൽ നമ്മൾ വാൾ പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പം വാൾ പെയിൻറ്റ് എടുത്തു. അത് കഴിഞ്ഞ് മെറ്റാലിക്ക് ഗോൾഡൻ കളർ പെയിൻറ്റും അതുപോലെ തന്നെ ഷൈനിങ് പൗഡറും വാങ്ങിക്കാൻ കിട്ടും. ഇത് രണ്ടും മാത്രം ഞാൻ വാങ്ങിച്ചത് പൈസ കൊടുത്തിട്ട്. മറ്റേ പെയിൻറ്റൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. ഈ മെറ്റാലിക്ക് ഗോൾഡൻ കളർ പെയിൻറ്റും എൻ്റെ കയ്യിൽ നേരത്തെ ഉള്ളതാണ്. ഈ പൗഡർ കുറച്ച് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ പൗഡർ ഒരു ബോട്ടിൽ വാങ്ങിച്ചിരുന്നു, ചെറിയ ബോട്ടിൽ. അതിന് പിന്നെ അത് എല്ലാ ത്രെഡ് സെൻറ്ററിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ പെയിൻറ്റും എല്ലാ അക്രിലിക് പെയിൻറ്റ് അങ്ങനെയുള്ള പെയിൻറ്റും എല്ലാ സ്ഥലത്തും വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ അവിടുന്ന് ത്രെഡ് സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. വാങ്ങിച്ച് അത് കൊടുത്തു. പിന്നെ അങ്ങനെയാണ് ഫൈനലി ഈ രൂപത്തിൽ എത്തിയത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സാധനങ്ങളല്ലേ, നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങളാണ്, അതിനെ നമുക്ക് ഇത്രയും മനോഹരമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ താമസിയാതെ നിങ്ങൾ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യാൻ മാത്രമല്ല, ഒരു കമൻറ്റ് എഴുതി അറിയിക്കുക, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവരൊക്കെ ഞാൻ ഇടുന്ന വീഡിയോസ് കണ്ടിട്ട് അതുപോലെ ചെയ്ത് എനിക്ക് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തരാറുണ്ട്. കാരണം എൻ്റെ പ്രൊഫൈലിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നേ വരെ ആരും ആ നമ്പർ വെച്ച് മിസ്യൂസ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ നമ്പറാണ്, എൻ്റെ ഫോൺ നമ്പർ ഇന്നേ വരെ ഒരാളും മിസ്യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ധൈര്യത്തോടെ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പേഴ്സണൽ നമ്പർ തന്നെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കമൻറ്റ് എഴുതുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച്.